ഗോതമ്പ് പൊടിയും പഴവും വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലും നമുക്കറിയാം പഴമൊക്കെ കറുത്ത് പോയി കഴിഞ്ഞാൽ കളയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കറുത്ത് പോയ പഴമൊക്കെ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കിത് വൈകുന്നേരത്തെ ചായക്ക് സ്നാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ പിന്നെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ എണീറ്റിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിത് ഏത് പഴം വെച്ചിട്ടും ചെയ്യാം. നമുക്ക് നേന്ത്രപ്പഴം ആയി കഴിഞ്ഞാലും പൂവമ്പഴമോ മൈസൂർ പഴമോ ഏത് പഴം വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഈ പൂവമ്പഴവും റോബസ്റ്റയും ഒക്കെ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക നേന്ത്രപ്പഴം വെച്ച് ചെയ്യുന്നതിനേക്കാളും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. അപ്പോൾ ഞാനിതാ ഇവിടെ പൂവമ്പഴം എടുത്തിട്ടുള്ളത് 5 പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കറുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തൊലിയൊക്കെ കറുത്തിട്ട് നല്ലോണം പഴുത്ത പഴമൊന്നും നിങ്ങൾ കളയൊന്നും വേണ്ട, ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് പഴം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് കളഞ്ഞെടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. നിങ്ങൾ മിക്സിയിലിട്ടിട്ടൊന്നും അരക്കാൻ പാടില്ല. മിക്സിയിലിട്ട് അരക്കുമ്പോൾ ഭയങ്കര ലൂസായി പോകും, വെള്ളം പോലെ ആയി പോകും. അപ്പോൾ നമുക്ക് അങ്ങനെ അധികം ലൂസായിട്ടുള്ള മാവല്ല വേണ്ടുന്നത്. അപ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളെ പഴം നല്ലോണം പഴുത്തുകൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ ഉടച്ചെടുക്കാൻ പറ്റും. അധികം കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല ഇതായിട്ട് തന്നെ ഉടച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആദ്യം ചേർക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ പഴം മധുരമുള്ളതുകൊണ്ട് തന്നെ അധികം പഞ്ചസാരേൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമേ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വെല്ലം ഉണ്ടെങ്കിൽ അത് ഉരുക്കിയാൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് ഒന്ന് ചിരണ്ടിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ സ്നാക്കും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഏലക്ക പൊടിച്ചത് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല ഈ ഗോതമ്പ് പൊടിക്ക്. നമ്മൾ ഈ പഴത്തിൽ ഇങ്ങനെ ചേർക്കുന്നതിനനുസരിച്ചിട്ട് അതൊരു ഡോ പോലെ ആയിട്ട് വരണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ ആ ഒരു ഇതിലായിട്ട് വരണം. അപ്പോൾ അത്രയധികം കട്ടിയാവും വേണ്ട. ഇത് നമ്മൾ ദോശക്കല്ലിൽ വെച്ചിട്ട് പരത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പരത്താൻ പറ്റുന്ന പാകത്തിന് നമ്മൾ ഇത് പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ഒരു ഇത്തിരി ലൂസാണ്. അപ്പോൾ വീണ്ടും നമുക്ക് കുറച്ചുകൂടി ഒന്ന് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണമെന്ന് നമുക്ക് കുഴക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരു 1/4 കപ്പിൻ്റെ പകുതി കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ പിന്നെയും നമുക്ക് ലൂസായിട്ട് തന്നെ കിട്ടുന്നത്, അതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചേർത്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് 1/2 കപ്പാണ് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി അധികം ലൂസും ആക്കണ്ട, അധികം ടൈറ്റും ആക്കണ്ട. അപ്പോൾ അധികം ടൈറ്റ് ആക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് കല്ലുമ്മൽ വെച്ച് പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം. ഇനി നമുക്ക് ഇതൊന്ന് കല്ലുമ്മൽ വെച്ച് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കറിയാലോ ചപ്പാത്തിയൊക്കെ നമ്മൾ കുഴക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കലുണ്ടല്ലോ, അതുപോലെ ഒരു ഇത്തിരി എണ്ണ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് 2 ദോശ ചുട്ടെടുക്കുക. ദോശ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കല്ലുമ്മൽ വെച്ച് പരത്തുന്ന റൊട്ടിയില്ലേ, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് റൊട്ടി പരത്തുന്നുണ്ടാകും. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് പരത്താൻ പോയത്. അപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം കൈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് മാത്രമേ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീ കുറച്ചിട്ടെങ്കിൽ നമ്മളെ കൈ പൊള്ളും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടെ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നല്ല നേർങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ അത്രത്തോളം നേർങ്ങനെ പരത്താൻ പറ്റുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാകും. നല്ല നേരിയതായിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക, നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാകും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ മക്കൾക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് കനത്തിൽ കഴിക്കാനാണ് ഇഷ്ടം, അതായത് നല്ല അധികം ഒന്ന് ക്രിസ്പി ആവാണ്ട് കുറച്ച് സോഫ്റ്റ് ആയിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാനങ്ങനെ 2 തരത്തിൽ ഇത് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പഞ്ചസാരയും പിന്നെ പഴമൊക്കെ ആയതുകൊണ്ട് നല്ല മധുരമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ദോശക്കല്ലുമെന്ന് വിട്ടിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ സൂക്ഷിച്ചിട്ട് ഒന്ന് പൊട്ടാണ്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അടിയൊന്നും കരിഞ്ഞു പോകാണ്ട് സൂക്ഷിക്കണം. മധുരമുള്ളതായതുകൊണ്ട് തന്നെ അത് അടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു ബ്രൗൺ കളറാക്കി എടുത്താൽ മാത്രം മതി. എന്നിട്ട് അതിൻ്റെ മേലെയും കുറച്ച് എണ്ണ ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. നമ്മൾ ഈ ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യുന്നത് കൊണ്ട് നന്നായിട്ട് നമ്മൾ ക്രിസ്പി ആക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം എടുത്തിട്ട് നമ്മൾ കുക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരിക്കും, ക്രിസ്പി ആയിട്ടൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പാൽ ചായൻ്റെ ഒക്കെ കൂടെ അപ്പോൾ ചായ കുടിച്ചിട്ട് ഒരു കഷ്ണമൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, എന്നാൽ എല്ലാ ഭാഗവും നമുക്കൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം നിങ്ങൾ കുറച്ച് കളറൊക്കെ മാറുന്ന സമയത്തൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് എണ്ണയിൽ വെച്ചിട്ട് നല്ല ഇതുപോലെ ബോൾ പോലെ ആക്കി എടുത്തു കഴിഞ്ഞാൽ ബനാന ബോളായി. അപ്പോൾ ഞാൻ ആ ഒരു റെസിപ്പിയും ചെയ്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ട ഇതിൽ ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല പൊന്തി വരികയും ചെയ്യും നമ്മൾ ആ ഒരു എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത്. ഇതുപോലെ ദോശയാക്കുന്ന സമയത്ത് മുട്ട ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ രണ്ടാമത്തതും നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഈ ഒരു സമയത്ത് തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം. അപ്പോൾ കൈ പൊള്ളുന്നതായിട്ടാണ് തീ കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. എന്നിട്ട് നമുക്ക് പച്ചവെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ നേർങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കനത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ആകുമ്പോൾ പറയുമ്പോൾ അവർക്ക് സോഫ്റ്റ് ആയിട്ടുള്ളത് കഴിക്കാനായിരിക്കും ഇഷ്ടമുണ്ടാകുക. അപ്പോൾ ഇത് രണ്ടാമത്തത് കുറച്ച് നല്ല വലിപ്പത്തിൽ തന്നെയാണ് ചെയ്യുന്നത്, കുറച്ച് തിക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് തരത്തിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ക്രിസ്പി ആയിട്ടുള്ളത് കഴിക്കാനായിരിക്കും വലിയ ആൾക്ക് ഇഷ്ടമുണ്ടാകുക. അപ്പോൾ കുട്ടികളൊക്കെ ആകുമ്പോൾ പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അപ്പോൾ ക്രിസ്പി ആയിട്ടുള്ളതിനേക്കാളും അവർക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതായിരിക്കും ഇഷ്ടമുണ്ടാകുക. അപ്പോൾ ഇത് ഫസ്റ്റ് ഭാഗം റെഡി ആയതിനു ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കിട്ടാം, നല്ല കളറായിട്ടാണ് നമുക്ക് വരിക. കാരണം നമ്മൾ ഈ മധുരമുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു കളറായിട്ട് കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ രാവിലെയൊക്കെ എണീറ്റിട്ട് നിങ്ങൾ എന്താ പറയണ്ടേ, ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കാൻ മടിയുണ്ടെങ്കിലോ അല്ലെങ്കിൽ തലേന്ന് അരി കുതിർക്കാനൊക്കെ മടിയുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർത്തിട്ട് നിങ്ങൾക്ക് ഇതാക്കിയെടുക്കാം. അപ്പോൾ മൈദപ്പൊടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ മൈദപ്പൊടിയേക്കാൾ ഹെൽത്തി ആയിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ 2 ഗോതമ്പ് റൊട്ടിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കനത്ത് ചെയ്തെടുത്തതാണ്. ഇത് വേഗം മുറിഞ്ഞു വരും, നല്ല സോഫ്റ്റാണ്, വേഗത്തിൽ തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും. പക്ഷേ രണ്ടാമത്തേന്ന് പറയുമ്പോൾ കുറച്ച് ഹാർഡായിട്ടാണ് ഉണ്ടാവുക, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാകുമ്പോൾ പറയുമ്പോൾ കണ്ടില്ലേ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് ഒടിയാനും ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാ സമയത്തും നിങ്ങൾ ഒരേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വൈകുന്നേരം സ്നാക്കായിട്ടും നിങ്ങൾ ഇതുപോലെ പഴംപൊരിയോ അതൊക്കെ എപ്പോഴും കഴിച്ച് മടുക്കുന്നല്ലേ, നിങ്ങൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ മടുക്കുന്ന സമയത്ത് ഇതുപോലെ പഴമൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കാൻ പാടില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. താങ്ക്